ഇതിൻ്റെ ബേക്കിലുള്ള ഔട്ട്പുട്ട് കിട്ടുന്നില്ല, അപ്പോൾ അത് ചെക്ക് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടത്തെ പവർ സ്വിച്ചിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതും ഒന്ന് ചെക്ക് ചെയ്യാം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതെ, ചെറിയൊരു ടിവിൻ്റെ സ്പീക്കറാണ് അതിന് വേണ്ടിയിട്ട് എടുത്തത്. ഒരപ്പൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ ഇതാണ് അതിൻ്റെ ഉള്ളിൽ വരുന്ന സെറ്റപ്പ് സംഭവങ്ങളെല്ലാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. റെഡിയാണോ? ഇനി ലെഫ്റ്റ് മ്യൂട്ട് ആക്കിയിട്ട് റൈറ്റ് വെച്ച് നോക്കാം. ഇനി ലെഫ്റ്റ് മ്യൂട്ട് ആക്കിയിട്ട് റൈറ്റ് വെച്ച് നോക്കാം അല്ലേ? ഇപ്പൊ റെഡിയായി അല്ലേ? ഇതാണ് അപ്പോൾ കംപ്ലൈന്റ് അല്ലേ? ചെറിയൊരു കംപ്ലൈന്റ് അല്ലേ? സൗണ്ട് ഇപ്പോൾ വരുന്നില്ലല്ലോ. നാല് IC വരുന്നതിനൊക്കെ ഈ 47K വോളിയം കൺട്രോൾ മതി. അപ്പോൾ ഇതാണ് നമുക്ക് റീസ്റ്റോറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇതിനകത്തേക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോണത്. പഴയത് നമ്മളിപ്പോൾ അഴിച്ചു മാറ്റാണ്. അത് അഴിച്ചു മാറ്റിയിട്ട് വേണം പുതിയത് അതിനകത്തേക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പുതിയ വോളിയം കൺട്രോൾ പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഈ വയർ നോക്കിയിട്ട് അങ്ങ് കണക്ട് ചെയ്താൽ മതി അല്ലേ? മാറ്റാനൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ബാക്കി ഒക്കെ ചെയ്ത് വെച്ചല്ലേ. മറ്റേ ആദ്യം ഇടുമ്പോ നമ്മള് പുതിയ വയറല്ലേ നമ്മൾ. ഇത് ഇൻ ഔട്ട് ഗ്രൗണ്ട് അങ്ങനെ വരിക. ഇതാണ് പഴയ വോളിയം കൺട്രോൾ സ്വിച്ച്. അപ്പോൾ ഇതാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. ഇതിനാണ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റി നമ്മളിപ്പോൾ ഇവിടെ പുതിയത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധനങ്ങളെല്ലാം ഇട്ടിട്ട് സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഇപ്പോൾ 2 ചാനലും വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? മറ്റേ ചാനലിൽ കൂടെ ഒന്ന് വെച്ചേപ്പിക്കോ. ലൈവായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.